ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ. കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, കൃഷ്ണ വാസുദേവായ ഹരേ പരമാത്മനെ ഹരേ പ്രണതക്ലേശനാ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇന്ന് എത്രാമത്തെ ശ്ലോകം തൊട്ടാ മാതാജി നമുക്ക് എടുക്കാനുള്ളത്? 16 മുതൽ 16. 16 കൊണ്ടൊക്കെ എടുക്കാൻ. 6-ാമത്തെ അധ്യായല്ലേ? 6-ാമത്തെ അധ്യായത്തിൽ 16. ഓ, കൊറേ എടുക്കാണ്ടല്ലേ. ഞാൻ പകുതി വെച്ചിരിക്കുകയായിരുന്നു. ഇന്ന് നമുക്ക് അരമണിക്കൂർ ക്ലാസ് എടുക്കാൻ പറ്റുള്ളല്ലോ. 16 മുതൽ എടുക്കണം അല്ലേ? 16 മുതൽ എടുക്കണം. കാണുമ്പോ ചോദ്യം എന്തിനാണ് അവളെ വിളിച്ചത്? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ഹരേ ബാംഗ്ലൂരിന്റെ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാം. മാതാജി പ്രണാമം. ഒരു കാര്യം ഒന്ന് ചോദിച്ചോട്ടെ മാതാജി? പറഞ്ഞോളൂ മാതാജി. നമ്മളെല്ലാ മന്ത്രങ്ങളും ഓം വെച്ചിട്ടാ, പ്രണവാക്ഷരം ഉപയോഗിച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. ഹരേരാമ മന്ത്രത്തിന് മാത്രം പ്രണവമില്ലാത്തത് എന്തുകൊണ്ടാണെന്നറിയാം, പറഞ്ഞു തരാം. അതിനേക്കാളും ഇതിൽ നിൽക്കണത് ഭഗവാന്റെ നാമായതുകൊണ്ട് തന്നെ അത് അതിനേക്കാളും എന്താ പറയാ ഉന്നതിയിലുള്ളതാണെന്ന് പറയാ. അതിന് ഓമിന്റെ ആവശ്യമില്ല എന്ന് പറയുന്നത്. അതിന് മാത്രം. ഇത് മാത്രല്ലേ ഓം ഇല്ലാണ്ട് കേൾക്കണത്? അതെ, ഇത് തികഞ്ഞിട്ടുള്ളതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം. അതുകൊണ്ടാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറയുന്നത്. ശരി മാതാജി. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പതിനാറാമത്തെ തൊട്ടല്ലേ എടുക്കണ്ടേ? ഹരേ കൃഷ്ണ. അതെ മാതാജി, അതെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാത്യശ്നതസ്തു യോഗോസ്തി ന ചൈകാന്ത മനശ്നതഃ ന ചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. അപ്പൊ ഇത്രയും നേരം നമുക്ക് മനസ്സിനെ കൺട്രോൾ ചെയ്തിട്ട് യോഗിയാവാൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലെ? കൃഷ്ണാവബോധത്തിലേക്ക് വരേണ്ടതും ഒരു യോഗി എങ്ങനെയൊക്കെ ആയിരിക്കണം എന്നാണ് പറഞ്ഞത്, മനസ്സിനെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുന്നതിലൂടെ. ഇനി ഭഗവാൻ എന്താ പറയണത്? മനസ്സിനെ മാത്രം കൺട്രോൾ ചെയ്താൽ പോരാന്നാണ് ഭഗവാൻ പറയണത്. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. അർജുനൻ അപ്പൊ അർജുനോട് എന്താ പറയണത്? വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും എന്താവാൻ സാധിക്കില്ല? യോഗിയാവാൻ കഴിയില്ല എന്ന് പറയണം. അപ്പൊ ഒരു യോഗി ആവാനായിട്ട് ഇന്ദ്രിയങ്ങളും മനസ്സും കൺട്രോൾ ചെയ്താൽ മാത്രം പോരാ, വേറെ എന്തിലൊക്കെ നിയന്ത്രണം വേണമെന്ന് പറയണ? ഭക്ഷണത്തിൽ നിയന്ത്രണങ്ങൾ ഉണ്ടാകണം, ഉറക്കത്തിൽ നിയന്ത്രണങ്ങൾ ഉണ്ടാകണം. കുറെ ഭക്ഷിക്കുന്നവർക്കും കുറച്ച് ഭക്ഷിക്കുന്നവർക്കും കുറെ ഉറങ്ങുന്നവർക്കും കുറച്ച് ഉറങ്ങുന്നവർക്കും ആരാകാൻ സാധിക്കില്ല? യോഗിയാവാൻ സാധിക്കില്ല എന്ന് പറയാണ്. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗാ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. അപ്പൊ ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി ഇതിലൊക്കെ നിയന്ത്രണം പാലിക്കുന്നവൻ എന്ത് ചെയ്യാൻ സാധിക്കും? യോഗാ പരിശീലനം കൊണ്ട് തന്നെ സർവ്വ ദുഃഖങ്ങളെയും അകറ്റാനായി സാധിക്കുന്നവരാണ്. അപ്പൊ ഇതിലൊക്കെ നിയന്ത്രണം ഉണ്ടാക്കണം. ആഹാരത്തില്, നിദ്ര, വിഹാരം, പ്രവർത്തികള്, നമ്മളെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ എന്ത് ചെയ്യണം? നിയന്ത്രണം പാലിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് യോഗാ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളെയും അകറ്റാനായിട്ട് സാധിക്കുള്ളൂ. ഭക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണപ്രസാദം മാത്രം ഭക്ഷിക്കുന്ന പതിവുകൊണ്ട് നിയന്ത്രണം സാധ്യമാകൂ. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ പച്ചക്കറികൾ, പുഷ്പങ്ങൾ, ഫലങ്ങൾ, ധാന്യങ്ങൾ, പാൽ മുതലായവ ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. കൃഷ്ണാവബോധ പ്രേരിതങ്ങളായ പ്രവർത്തികൾ നിറവേറ്റുന്നതിൽ എപ്പോഴും ജാഗരൂകനായ ഒരാൾ അനാവശ്യമായി ഉറങ്ങുന്നത് വലിയൊരു സമയനഷ്ടമായിട്ടാണ് കരുതുക. ശ്രീല രൂപഗോസ്വാമി അദ്ദേഹം ദിവസത്തിൽ 2 മണിക്കൂറിലധികം ഉറങ്ങാറുണ്ടായിരുന്നില്ല. ചിലപ്പോൾ അതുകൂടി ഒഴിവാക്കി കൃഷ്ണനെ സേവിക്കുന്നതിൽ തന്നെ മുഴുകി ആനന്ദിക്കും. അപ്പൊ എന്താണ് കൃഷ്ണൻ ഭക്ഷണത്തെ സംബന്ധിച്ചിട്ട് പറഞ്ഞ എന്താണ്? നമ്മൾ പ്രസാദം മാത്രം ഭക്ഷിക്കുക, അങ്ങനെ പതിവ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നിയന്ത്രണങ്ങൾ കൊണ്ടുവരാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്നതിന് ഉപയോഗിക്കുന്നതെല്ലാം പഴങ്ങള്, പച്ചക്കറികള്, ധാന്യങ്ങൾ ഇതെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അങ്ങനെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ എന്താ പറയുന്നത്? ഉറക്കത്തിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ ആവശ്യത്തിന് മാത്രം നമ്മൾ ഉറങ്ങുക, അല്ലെങ്കിൽ നമ്മളെ ഉറക്ക സമയം എന്താണ്? നമ്മളെ നഷ്ടമാണെന്നാ പറയുന്നത്. അനാവശ്യമായിട്ട് ഉറങ്ങുന്നത് വലിയൊരു സമയനഷ്ടമായിട്ടാണ് കരുതുന്നത്. രൂപഗോസ്വാമിയൊക്കെ പറയുന്നത് എന്താണ്? ഗോസ്വാമി എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാലോ, ഇന്ദ്രിയങ്ങളൊക്കെ കൺട്രോൾ ചെയ്ത വ്യക്തിയാണ്. രൂപഗോസ്വാമി ദിവസത്തിൽ 2 മണിക്കൂറിലധികം ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നത്. അത്രയും ബാക്കിയുള്ള സമയം മുഴുവനും ഭഗവാനെ സേവിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു രൂപഗോസ്വാമി പറയുന്നത്. അപ്പൊ നമുക്കൊന്നും ഇപ്പൊ അത്രയൊന്നും സാധിക്കില്ല. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റാവുന്ന പോലെ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും സേവനം ചെയ്തുകൊണ്ടിരിക്കാനായിട്ട് ശ്രമിക്കണം. യഥാ വിനിയതം ചിത്തം ആത്മന്യാവതിഷ്ഠതേ നിസ്പൃഹ സർവകാമേഭ്യോ യുക്ത ഇത്യുച്യതേ തഥാ യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രിയ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങൾ വെടിഞ്ഞ്
വെടിഞ്ഞ അയാളെ യോഗയുക്തൻ എന്ന് പറയപ്പെടുന്നു. എന്താണ്? യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രിയ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ, യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിച്ച് അതീന്ദ്രിയമായിട്ടുള്ള ഒരു അവസ്ഥയിൽ എത്തുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങൾ വെടിഞ്ഞ് അയാളെ നമുക്ക് എന്ത് പറയാം? യോഗയുക്തൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ യോഗാനുഷ്ഠാനമൊക്കെ ചെയ്തിട്ട് മാനസികമായിട്ടുള്ള നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിച്ച് നമ്മളാ അതീന്ദ്രിയാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാല്, നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ വെടിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയെ നമുക്ക് എന്തെന്ന് പറയാം? യോഗായുക്തൻ എന്ന് പറയാനായിട്ട് സാധിക്കും. പിന്നെ ഇതില് അങ്ങനെ ഒരു വ്യക്തി ആരാണ്? അംബരീഷ് മഹാരാജാവിനെ കുറിച്ച് പറയാണ്. അതായത് തികഞ്ഞ ഒരു ഭക്തന്റെ ലക്ഷണങ്ങളാണ് നമ്മളോട് പറയുന്നത്. ഏതൊക്കെയാണ്? മനസ്സിനെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു. മനസ്സിനെ അദ്ദേഹം എന്ത് ചെയ്തു? ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലാണ് ഉറപ്പിച്ചത്. ദിവ്യ ഗുണങ്ങളെ പുകഴ്ത്താനായി തന്റെ വാക്കുകൾ ഉപയോഗിച്ചു. ഭഗവത് ക്ഷേത്ര ശുദ്ധീകരണത്തിനായി കൈകൾ ഉപയോഗിച്ചു. ഭഗവാന്റെ കഥാശ്രവണത്തിൽ കർണങ്ങൾ ഉപയോഗിച്ചു. കണ്ണുകൾ ഭഗവാന്റെ ദിവ്യ രൂപത്തെ ദർശിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചു. ശരീരം ഭക്തന്മാരെ സ്പർശിക്കുന്നതിൽ ഉപയോഗിച്ചു. ഘ്രാണേന്ദ്രിയം ഭഗവാൻ അർപ്പിച്ച താമരപ്പൂക്കളുടെ സൗരഭ്യം മണക്കുന്നതിന് ഉപയോഗിച്ചു. നാവ് തൃക്കാക്കൽ അർപ്പിക്കപ്പെട്ട തുളസീദളങ്ങളുടെ ആസ്വാദനത്തിൽ ഉപയോഗിച്ചു. കാലുകൾ ഭഗവത് ക്ഷേത്രങ്ങളിലേക്കുള്ള തീർത്ഥാടന യാത്രയിലും ശിരസ് ഭഗവാന്റെ മുന്നിൽ പ്രണമിക്കുന്നതിനും അഭിലാഷങ്ങൾ, അവിടുത്തെ ആജ്ഞകൾ നിറവേറ്റിയതിലും ഉപയോഗിച്ചു. അപ്പൊ അങ്ങനെ തികഞ്ഞൊരു ഭക്തനായിരുന്നു ആര്? അംബരീഷ് മഹാരാജാവ്. മഹാരാജാവിന്റെ ഓരോ അവയവങ്ങളും, കാരണം ഭഗവാന്റെ ആണ് അതല്ല, ഭഗവാനാണ് ഇതൊക്കെ നമുക്ക് തന്നിരിക്കുന്നത്. ഭഗവാന്റെ അംശമാണ് നമ്മള്. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അംബരീഷ് മഹാരാജാവ് എന്ത് ചെയ്ത്? തൻ്റെതായിട്ട് ഒന്നുമില്ല എന്നറിയുന്നത് കൊണ്ട് തന്നെ എല്ലാം ഭഗവാനുമായിട്ട് സമർപ്പിക്കുകയാണ് ചെയ്തത്. ഭഗവാന് വേണ്ടിയിട്ടാണ് എല്ലാം ഉപയോഗിച്ചിരുന്നത്. അപ്പൊ ഒരു തികഞ്ഞ ഭക്തന്റെ ലക്ഷണങ്ങളാണ് നമ്മൾ ഈ കണ്ടത് പറയുന്നത് മുഴുവനൂടെ. യഥാ ദീപോ നിവാദസ്തോ നെങ്കത്തെ സോപമാ സ്മൃതഃ യോഗിനോ യഥചിത്തസ്യ യുഞ്ചതോ യോഗമാത്മനഃ. കാറ്റു തട്ടാത്ത ഒരിടത്ത് വെച്ച ചാഞ്ചല്യമില്ലാത്ത ദീപനാളം പോലെയാണ് മനസ്സിനെ നിയന്ത്രിച്ച യോഗി. അദ്ദേഹം നിരന്തരം അതീന്ദ്രിയ സത്തയിൽ ധ്യാനമുറപ്പിച്ച് അക്ഷുബ്ധനായി നിലകൊള്ളും. കാറ്റു തട്ടാത്ത ഒരിടത്ത് വെച്ച ചാഞ്ചല്യമില്ലാത്ത ദീപനാളം പോലെയാണ് മനസ്സിനെ നിയന്ത്രിച്ച യോഗി. എന്താണ് പറഞ്ഞ? കാറ്റു തട്ടാത്ത ഒരിടത്ത് വെച്ച ചാഞ്ചല്യമില്ലാത്ത ദീപനാളം പോലെയാണ് ആര്? മനസ്സിനെ നിയന്ത്രിച്ച യോഗി എന്ന് പറഞ്ഞത്. അപ്പൊ അതിന്റെ ഒരു ഉദാഹരണം പറഞ്ഞിരിക്കുന്നത് നോക്കിയേ. ഒരു യോഗി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? കാറ്റ് തട്ടാത്ത ഒരിടത്ത് ഒരു ദീപനാളം വെച്ച് കഴിഞ്ഞാല് എന്താണ്? ഒട്ടും ചാഞ്ചല്യം ഇല്ലാണ്ട് അതിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക. അതേപോലെയാണ് ആര്? യോഗി എന്ന് പറയുന്നത്. എങ്ങനെയുള്ള യോഗികള്? മനസ്സിനെ നിയന്ത്രിച്ച യോഗികൾ. അദ്ദേഹം നിരന്തരം അതീന്ദ്രിയ സത്തയിൽ ധ്യാനമുറപ്പിച്ച് അക്ഷുബ്ധനായി നിലകൊള്ളുന്നു. അദ്ദേഹം നിരന്തരം എന്ത് ചെയ്യാണ്? അതീന്ദ്രിയ സത്തയിൽ ധ്യാനമുറപ്പിച്ച് അക്ഷുബ്ധനായിട്ട് നിലകൊള്ളുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഒരു കാറ്റു തട്ടാത്ത ഒരിടത്ത് വെച്ച ചാഞ്ചല്യമില്ലാത്ത ദീപനാളം പോലെയാണ് എന്ത്? മനസ്സിനെ നിയന്ത്രിച്ച ഒരു യോഗി എന്ന് പറയുന്നത്. അപ്പൊ എപ്പോഴും എങ്ങനെയാണ്? ഒരു ദീപനാളം ചാഞ്ചല്യമില്ലാതെ എങ്ങനെയാണോ നിൽക്കുന്നത് അതേപോലെയായിരിക്കും ഒരു യോഗി നിരന്തരം അതീന്ദ്രിയ സത്തയിൽ ധ്യാനമുറപ്പിച്ച് അക്ഷുബ്ധനായിട്ട് നിലകൊള്ളുകയാണ് ചെയ്യുന്നത്. സ്വസ്ഥനായി ഭഗവത് ധ്യാനത്തിൽ നിരന്തരം മുഴുകിയിരിക്കുന്ന ഒരു യഥാർത്ഥ കൃഷ്ണഭക്തൻ കാറ്റു കടക്കാത്ത സ്ഥലത്ത് വെച്ച് ദീപനാളം പോലെ അചഞ്ചലനായിരിക്കും. ആ വ്യക്തിക്ക് ചഞ്ചലത്വം ഉണ്ടാകില്ല. ആ വ്യക്തി എന്താണ്? അവിടെ ഇതായിട്ട് നിൽക്കണ പോലെ ആയിരിക്കും, സ്ഥിരമായിട്ട് നിൽക്കണ പോലെ. നമ്മൾ പറഞ്ഞില്ല, ഒരു കൃഷ്ണഭക്തൻ അപ്പോഴും എങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുക. നിരന്തരം ഭഗവാന്റെ ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു കാറ്റ് കടക്കാത്ത ഒരു സ്ഥലത്ത് വെച്ചിരിക്കുന്ന ദീപനാളം പോലെ അചഞ്ചലനായിരിക്കും. അത്രയും സ്ഥിരനായിട്ടുള്ളതാണ് ആര്? ഒരു യോഗി എന്ന് പറയുന്നത്. ഒരു തരത്തിലുള്ള ചാഞ്ചല്യം ആ വ്യക്തിയെ ബാധിക്കുന്നുണ്ടാവില്ല. യത്രോ പരമതേ ചിത്തം നിരുദ്ധം യോഗ സേവയാ യത്ര ചൈവാത്മനാത്മാനം പശ്യന്നാത്മനി ദുഷ്യതി സുഖമാത്യന്തികം യത്തത് ബുദ്ധിഗ്രാഹ്യമതീന്ദ്രിയം വേത്തി യത്ര ന ചൈവായം സ്ഥിതശ്ചലതി തത്വതഃ യം ലബ്ധ്വാ ചാപരം ലാഭം മന്യതേനാധികം തതഃ യസ്മിൻ സ്ഥിതോ ന ദുഃഖേന ഗുരുണാപി വിചാല്യത്തെ തം വിദ്യാ ദുഃഖ സംയോഗം വിയോഗം യോഗ സംചിതം. സമാധി എന്ന പരിപൂർണാവസ്ഥയിൽ മനസ്സ് യോഗാനുഷ്ഠാനം മൂലം ഭൗതികങ്ങളായ മനോവൃത്തികളിൽ നിന്നും തികച്ചും പിന്മാറിയിരിക്കും. ഇപ്പൊ
പരമാധി എന്ന പരിപൂർണ അവസ്ഥയിൽ മനസ്സ് എങ്ങനെയായിരിക്കും? യോഗാനുഷ്ഠാനം മൂലം ഭൗതികങ്ങളായിട്ടുള്ള എല്ലാ പ്രവർത്തികളിൽ നിന്നും പിന്മാറിയിട്ടുണ്ടാകും മനസ്സ്. സമാധിയിലേക്ക് എത്തുമ്പോഴേക്കും മനസ്സ് എങ്ങനെയായിട്ടുണ്ടാകും? ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും പിന്മാറിയിട്ടുണ്ടാകും. നിർമ്മലമായ മനസ്സുകൊണ്ട് ആത്മാവിനെ സാക്ഷാത്കരിച്ച ആത്മാവിൽ ആനന്ദം കൊള്ളാനുള്ള കഴിവ് ഈ പൂർണ്ണാവസ്ഥയിൽ സ്വാഭാവികമാണ്. നിർമ്മലമായ മനസ്സുകൊണ്ട് ആത്മാവിനെ സാക്ഷാത്കരിച്ച ആത്മാവിൽ ആനന്ദം കൊള്ളാനുള്ള കഴിവ് ഈ പൂർണ്ണാവസ്ഥയിൽ സ്വാഭാവികമാണ്. ആനന്ദഭരിതമായ ആ നിലയിൽ അളവറ്റ അതീന്ദ്രിയ സുഖമാണ് ദിവ്യേന്ദ്രിയങ്ങളിലൂടെ ഒരാൾക്ക് അനുഭവപ്പെടുക. ഇതിലെത്തിയാൽ പിന്നെ ഒരിക്കലും സത്യത്തിൽ നിന്ന് ചലിക്കേണ്ടി വരില്ല. ഇതിലും വലിയ ഒരു നേട്ടമില്ലെന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്നു. മാത്രമല്ല ഏതൊരു ആപത് ഘട്ടത്തിലും ഒരാൾ ശുദ്ധനാകുന്നില്ല. ഭൗതികമായുള്ള ബന്ധത്തിൽ നിന്നുളവാകുന്ന സർവ്വക്ലേശങ്ങളിൽ നിന്നുള്ള യഥാർത്ഥ മോചനമാണിത്. എന്താണ് പറയുന്നത്? ആ വ്യക്തി സമാധിയുടെ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ആ വ്യക്തി എന്താണ്? മനോവൃത്തികളിൽ നിന്ന് അയാളുടെ മനസ്സെല്ലാത്തിൽ നിന്നും പിന്മാറിയിട്ടുണ്ടാവും, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ. പിന്നെ എന്ന് പറഞ്ഞ നിർമ്മലമായ മനസ്സുകൊണ്ട് ഭഗവാനെ ആത്മാവിന് സ്വന്തം ആത്മാവിനെ സാക്ഷാത്കരിച്ച ആത്മാവിൽ ആനന്ദം കൊള്ളാനുള്ള കഴിവ് പൂർണ്ണാവസ്ഥയിൽ സ്വാഭാവികമാണ്. ആനന്ദഭരിതമായ ആ നിലയിൽ അളവറ്റ അതീന്ദ്രിയ സുഖമാണ് ദിവ്യേന്ദ്രിയങ്ങളിലൂടെ ഒരാൾക്ക് അനുഭവപ്പെടുന്നത്. ഇതിലെത്തിയാൽ പിന്നെ ഒരിക്കലും സത്യത്തിൽ നിന്ന് വ്യതിചലിക്കേണ്ടതായിട്ട് വരുന്നില്ല. ഇതിലും വലിയൊരു നേട്ടമില്ലെന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്നു. മാത്രമല്ല ഏതൊരു ആപത്ഘട്ടത്തിലും ഒരാൾ ക്ഷുബ്ധനാകുന്നില്ല. ഭൗതികമായുള്ള ബന്ധത്തിൽ നിന്നുളവാകുന്ന സർവ്വക്ലേശങ്ങളിൽ നിന്നുള്ള യഥാർത്ഥ മോചനമാണിത്. അപ്പൊ ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളിൽ നിന്നും സർവ്വക്ലേശങ്ങളിൽ നിന്നുള്ള യഥാർത്ഥ മോചനമാണ് ഇവിടെ നടക്കുന്നത്. കാരണം ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അയാൾക്ക് പിന്നെ ഒരിക്കലും എന്തുണ്ടാവുന്നില്ല? സത്യത്തിൽ നിന്ന് വ്യതിചലിക്കേണ്ടതായിട്ട് വരുന്നില്ല. മാത്രമല്ല ഇത് ഏറ്റവും വലിയൊരു നേട്ടമായിട്ട് അയാൾക്ക് ബോധ്യപ്പെടുകയും ചെയ്യും. എങ്ങനെയാണ്? ആ ഒരു അതീന്ദ്രിയമായ ലെവലിൽ എത്തി കഴിയുമ്പോൾ ഇപ്പൊ നമ്മളിപ്പോ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് എന്താണ്? നമ്മൾ ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ട് നമുക്കത് ജപിക്കണ്ടേ, നമ്മൾ അങ്ങനെ ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുമ്പോൾ എന്താണ് പറഞ്ഞത്? നമുക്കത് ബോധ്യപ്പെടാണ്, അത് നമ്മളുടെ ഏറ്റവും വലിയൊരു നേട്ടമാണെന്നുള്ളത് നമുക്കത് മനസ്സിലാകാണ് ചെയ്യുന്നത്. മാത്രമല്ല സർവ്വക്ലേശങ്ങളിൽ നിന്ന് നമുക്കുള്ള യഥാർത്ഥ മോചനം നമുക്ക് അവിടെ കിട്ടും. യോഗ പരിശീലനത്താൽ സാധകൻ ക്രമേണ ഭൗതിക സങ്കല്പങ്ങളിൽ നിന്ന് മുക്തനായി തീരും. യോഗ സിദ്ധാന്തത്തിന്റെ പ്രാഥമിക ലക്ഷണമാണിത്. പിന്നീട് സമാധി എന്ന അവസ്ഥ കൈവരുന്നു. യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആസക്തരാകുന്നവർക്ക് ഒരിക്കലും ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ പരിപൂർണത നേടാനാവില്ല. അപ്പൊ എന്താ പറഞ്ഞത്? യോഗ പരിശീലനത്തിൽ സാധകൻ ക്രമേണ ഭൗതിക സങ്കല്പങ്ങളിൽ നിന്ന് മുക്തനായി തീരും. യോഗ സിദ്ധാന്തത്തിന്റെ പ്രാഥമിക ലക്ഷണമാണിത്. പിന്നീട് സമാധി എന്ന അവസ്ഥ കൈവരുന്നു. യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആസക്തരാകുന്നവർക്ക് ഒരിക്കലും ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലുള്ള പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല. ഇപ്പൊ യോഗ പരിശീലനം കൊണ്ട് ഒരാൾക്ക് എന്താ സംഭവിക്കുന്നു പറഞ്ഞത്? ഭൗതികമായിട്ടുള്ള സങ്കല്പങ്ങളിൽ നിന്ന് മുക്തനായി തീരാനായിട്ട് സാധിക്കും. അപ്പൊ ഇത് യോഗ സിദ്ധാന്തത്തിന്റെ ഒരു പ്രാഥമിക ലക്ഷണമാണെന്ന് പറയാം. പിന്നീടാണ് എന്ത് വരുന്നത്? സമാധി എന്നൊരു അവസ്ഥയിലേക്ക് വരുന്നത്. സമാധിയിൽ എത്തിക്കഴിഞ്ഞാൽ എന്താണ്? എവിടെയും ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആസക്തരാകുന്നവർക്ക് ഒരിക്കലും ഈ പറഞ്ഞിട്ടുള്ള പോലെ പരിപൂർണത ഉണ്ടാവില്ല. യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിപ്പോ യോഗികൾക്ക് പല പല സിദ്ധികൾ കൈവരും. കുറെ യോഗകളൊക്കെ ചെയ്യുമ്പോൾ കുറെ പലതരം സിദ്ധികൾ കൈവരും. അപ്പൊ നമുക്ക് എന്ത് തോന്നും? നമുക്ക് കുറെ പേരെടുക്കണം തോന്നും, നമുക്ക് മറ്റുള്ളവരുടെ മുന്നിൽ വലിയ ആളാവണം എന്ന് തോന്നും. അപ്പൊ നമ്മൾ അത് വേണ്ടിയിട്ട് എന്ത് ചെയ്യും? നമ്മൾ ആ സിദ്ധികൾ മറ്റുള്ളവരുടെ മുന്നിൽ കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓരോന്നോരോന്ന് ചെയ്യാൻ തുടങ്ങും. അപ്പൊ എന്താ സംഭവിക്കുക? നമ്മൾക്ക് അറിയാതെ നമുക്ക് പതനം സംഭവിക്കും. അപ്പൊ നമുക്ക് എന്ത് നേടാൻ സാധിക്കില്ല? പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല. അപ്പൊ അവിടെ നമുക്ക് വീഴ്ച സംഭവിക്കാണ് ചെയ്യുന്നത്. സാനിശ്ചയേന യോക്തവ്യോ യോഗോ നിർവിണ്ണ ചേതസ സങ്കൽപ പ്രഭവാൻ കാമ സ്യക്ത സർവാന ശേഷതഃ മനസൈവേന്ദ്രിയ ഗ്രാമം വിനീയമ്മ സമന്തതഃ. ഹൃദയംഗമമായ ഉത്സാഹം കൊണ്ടും നിരന്തര പ്രയത്നം കൊണ്ടും ദൃഢനിശ്ചയം കൊണ്ടും ഭക്തന്മാരുടെ സംസർഗത്തിൽ നിർദ്ദിഷ്ടങ്ങളായ കർമ്മങ്ങൾ നിറവേറ്റുന്നത് കൊണ്ടും എപ്പോഴും സാത്വിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന കൊണ്ടും ഒരാൾക്ക് ഭക്തിയോഗ സാധനയിൽ വിജയം കൈവരിക്കാം. ഒരാൾക്ക് എങ്ങനെയാണ് ഭക്തിയോഗ സാധനയിൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്നത്? ഹൃദയംഗമമായ ഉത്സാഹം കൊണ്ട്, നിരന്തരമായ പ്രയത്നം കൊണ്ട്, ദൃഢനിശ്ചയം കൊണ്ട് ഭക്തന്മാരുടെ സത്സംഗത്തില്
നിർദ്ദിഷ്ടമായിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് കൊണ്ട്, എപ്പോഴും സാത്വികമായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ട്, ഇതൊക്കെ കൊണ്ട് ഒരാൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭക്തി യോഗയില് സാധനയിൽ വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഹൃദയംഗമായ ഉത്സാഹം കൊണ്ട് നമ്മളൊരു കാര്യം ഉത്സാഹിച്ച് ചെയ്യുക, നിരന്തരം പ്രയത്നിച്ചു കൊണ്ടിരിക്കുക, ദൃഢനിശ്ചയത്തോടെ ചെയ്യുക. ഭക്തന്മാരുടെ സത്സംഗത്തില് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് അവിടേക്ക് വേണ്ട കർമ്മങ്ങൾ അനുഷ്ഠിച്ചു കൊടുക്കുക, പ്രവർത്തികൾ ചെയ്തു കൊടുക്കുക. പിന്നെന്താണ്, എപ്പോഴും സാത്വിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാല് ഭക്തി യോഗ സാധനയിലായ വ്യക്തിക്ക് എന്ത് ചെയ്യാൻ സാധിക്കാണ്? വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. ശനൈ ശനൈ രൂപമേ ബുദ്ധ്യാ ധൃതി ഗൃഹീതയ ആത്മസംസ്ഥമന കൃത്വാ കിം ചീദപി ചിന്തയേത്. ക്രമേണ പടിപടിയായി വിശ്വാസദാർഢ്യമാർന്ന ബുദ്ധിയുടെ സഹായത്താൽ സമാധിസ്ഥനാകണം. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക, മറ്റൊന്നിനെയും കുറിച്ച് ചിന്തിക്കാതെ നമ്മൾ എന്ത് ചെയ്യണം? പടിപടിയായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മൾ മുന്നിലോട്ട് പോകേണ്ടത്. ബുദ്ധിയുടെ സഹായത്തിൽ നമ്മൾ എന്ത് വേണം? സമാധിസ്ഥനാകണം. ആത്മാവില് ആരുറപ്പിക്കണം? മനസ്സിനുറപ്പിക്കണം. അപ്പൊ ബുദ്ധിയുടെ സഹായത്തോടെ സമാധിസ്ഥനായിട്ട് ആത്മാവിൽ മനസ്സിനെ ഉറപ്പിക്കണം. വേറെ ഒന്നിനെയും കുറിച്ച് ചിന്തിക്കാതെ നമ്മൾ എന്ത് ചെയ്യണം? ആത്മാവില് മനസ്സിനെ ഉറപ്പിക്കണം. ദൃഢവിശ്വാസം കൊണ്ടും ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടും പതുക്കെ പതുക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിരമിക്കണം. അതിന് നമ്മൾക്ക് എന്ത് പറയാം? പ്രത്യാഹാരം എന്ന് പറയാം. ദൃഢവിശ്വാസം കൊണ്ടും അതുപോലെ തന്നെ എന്താണ്? ബുദ്ധി ഉപയോഗിച്ചും കൊണ്ടും പതുക്കെ പതുക്കെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിരമിക്കണം. അതിനെ നമുക്ക് പ്രത്യാഹാരം എന്ന് പറയാം. പരമപുരുഷന്റെ ആനന്ദത്തിലല്ലാതെ മറ്റൊന്നിലും അയാൾ ആനന്ദിക്കുന്നില്ല. നേരിട്ടുള്ള കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ട് ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചേരാൻ എളുപ്പത്തിൽ സാധിക്കും. ഭഗവാന്റെ ആനന്ദത്തിലല്ലാതെ മറ്റൊരു തരത്തിലും ആർക്ക് ആനന്ദം ഉണ്ടാകുന്നില്ല? ഇവർക്ക് ആനന്ദം ഉണ്ടാകുന്നില്ല. നേരിട്ടുള്ള കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ട് ഈ ഒരവസ്ഥയിൽ എത്തിച്ചേരാനായിട്ട് എളുപ്പം സാധിക്കും. ഭഗവാന്റെ കൃഷ്ണാവബോധ പ്രവർത്തനം നമ്മൾ പറഞ്ഞല്ലോ, എന്താണ്? സ്റ്റെപ്പിൽ പോണതും ലിഫ്റ്റിൽ പോണതും പറഞ്ഞു. കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ എന്താണ്? ഡയറക്റ്റ് ആക്ഷൻ ആണ് ഭഗവാനായിട്ടുള്ളത്. ഡയറക്റ്റ് ഭഗവാനെ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുകൊണ്ട് നേരിട്ടുള്ളതാണ് പ്രവർത്തനങ്ങളാണ് ഇത് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ അവസ്ഥയിലേക്ക്, ഈ ആനന്ദത്തിന്റെ ഒരു അവസ്ഥയിലേക്ക് അവർക്ക് വേഗം തന്നെ എത്താനായിട്ട് സാധിക്കും. യതോ നിശ്ചലതി മനശ്ചഞ്ചലമസ്ഥിരം തതസ്തതോ നിയമേത ആത്മന്യേവശം നയേത്. സ്വഭാവേന ചഞ്ചലവുമായ മനസ്സ് എവിടെയൊക്കെ അലഞ്ഞു നടക്കുന്നുവോ അവിടെ നിന്നെല്ലാം പിൻവലിച്ച് അതിനെ ആത്മാവിനെ അധീനനാക്കി കൊള്ളണം. അപ്പൊ എവിടെ സ്വഭാവം കൊണ്ട് ചപലവും ചഞ്ചലവുമായ മനസ്സ് എവിടെയൊക്കെ അലഞ്ഞു നടക്കുന്നുവോ അവിടെ നിന്നെല്ലാം പിൻവലിച്ച് അതിനെ നമ്മൾ എന്ത് ചെയ്യണം? ആത്മാവിന് അധീനനാക്കി കൊള്ളേണ്ടതാണ്. അപ്പൊ മനസ്സ് ഇങ്ങനെ പറന്ന് നടക്കുമ്പോ അതിനെ പിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആത്മാവിനെ അധീനനാക്കി കൊള്ളേണ്ടതാണ്. വിശുദ്ധിയാർന്ന ഇന്ദ്രിയങ്ങളാൽ കൃഷ്ണനെ സേവിക്കുന്നതിനെ കൃഷ്ണാവബോധം എന്ന് പറയുന്നു. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായി നിയന്ത്രിക്കാനുള്ള വഴിയാണിത്. എന്തിനധികം യോഗ പരിശീലനത്തിന്റെ പരമകാഷ്ഠയും ഇത് തന്നെ. അപ്പൊ വിശുദ്ധിയോടെ ഭഗവാനെ സേവിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായി നിയന്ത്രിക്കാനുള്ളൊരു വഴിയാണിത് ഈ പറഞ്ഞ കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. പ്രശാന്ത മനസം ഹേന്യം യോഗിനം സുഖം ഉത്തമം ഉപൈതി ശാന്തരജസം ബ്രഹ്മഭൂതാമ കൽമഷം. എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച യോഗി അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിൽ എത്തുന്നു. അയാൾ രജോ ഗുണത്തിന് അതീതനാണ്. താൻ പരമപുരുഷനുമായി ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുന്നതിനാൽ പൂർവ്വകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനുമാണ്. അപ്പൊ എന്താണ്? ഈ മനസ്സുറപ്പിച്ച യോഗി, ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച യോഗി എവിടെത്താണ്? അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിൽ എത്തുന്നു. അയാൾ രജോ ഗുണത്തിന് അതീതനാണ്. താൻ പരമപുരുഷനുമായി ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുന്നതിനാൽ പൂർവ്വകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനുമാണ് ആര്? ഇദ്ദേഹം. അപ്പൊ പൂർവ്വമായിട്ടുള്ള കർമ്മങ്ങളിൽ നിന്ന് മുക്തനാണ്. കാരണം ഭഗവാനിൽ എങ്ങനെയാണ് പറഞ്ഞ? ഭഗവാനുമായിട്ട് ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കാണ്. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നത് കൊണ്ടും പിന്നെ അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിൽ എത്തിയത് കൊണ്ട് തന്നെ ആ വ്യക്തി എങ്ങനെയാണ്? മുക്തനാണ്, മുക്തിക്ക് അർഹനാണ്. ചരണാരവിന്ദങ്ങളിൽ മനസ്സ് കേന്ദ്രീകരിക്കാത്ത ഒരാൾക്ക് ബ്രഹ്മത്തിന്റെ ഗുണത്തിൽ സ്ഥിതി ചെയ്യാനാവില്ല. അപ്പൊ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സ് കേന്ദ്രീകരിക്കാത്തവർക്ക് എന്തുണ്ടാവില്ല? ബ്രഹ്മത്തിന്റെ ഗുണം സിദ്ധിക്കാനാവില്ല, ഗുണത്തിൽ സ്ഥിതി ചെയ്യാനായിട്ട് സാധിക്കില്ല. കൃഷ്ണാവബോധം പുലർത്തുന്നത് വാസ്തവത്തിൽ രജോ ഗുണത്തിൽ നിന്നും എല്ലാ ഭൗതിക കൽമഷത്തിൽ നിന്നും മോചനം നേടലാണ്. കൃഷ്ണാവബോധത്തിൽ എന്താണ് പറയുന്നത്? അപ്പോ രജോ ഗുണത്തിൽ നിന്നും ഭൗതിക കൽമഷങ്ങളിൽ നിന്നും മോചനം നേടാൻ വേണ്ടിയിട്ടാണ്
എന്ത് ചെയ്യണത്? കൃഷ്ണാവബോധം പുലർത്തുന്നത്. അപ്പൊ രജോ ഗുണത്തിൽ ഉണ്ടാവുമ്പോ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവണത്? കൃഷ്ണാവബോധത്തിൽ നമ്മ പറയുമ്പോ രജോ ഗുണത്തിലാണെങ്കിൽ നമുക്ക് എന്താണ് എല്ലാത്തിനോടും ഭയങ്കര ആസക്തി ഉണ്ടാവും. നമ്മള് കർമ്മങ്ങൾ മുഴുവൻ ചെയ്യുന്നത് എങ്ങനെയായിരിക്കും അവിടെ? നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊക്കെയാണ് രജോ ഗുണത്തിന്റെ പ്രത്യേകത. അപ്പൊ കൃഷ്ണാവബോധം പുലർത്തുമ്പോൾ നമ്മൾ എന്താണ് ഈ രജോ ഗുണത്തിൽ നിന്ന് മോചനം നേടാൻ വേണ്ടിയിട്ട്, ഭൗതികമായിട്ടുള്ള കൽമഷങ്ങളിൽ നിന്ന് മോചനം നേടാൻ വേണ്ടിയിട്ടാണ് നമ്മളതൊക്കെ ചെയ്യുന്നത്. ഭൂതസ്ഥമാത്മാനം സർവഭൂതാനി ചാത്മനി ഈക്ഷത്തെ യോഗയുക്താത്മാ സർവത്ര സമദർശനഃ. എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച യോഗി അതീന്ദ്രിയാനന്ദത്തിന്റെ പരമാകാഷ്ഠയിലെത്തുന്നു. അയാൾ രജോ ഗുണത്തിന് അതീതനാണ്. താൻ പരമപുരുഷനുമായി ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുന്നതിനാൽ പൂർവ്വകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനാണ്. എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച് യോഗി എങ്ങനെയാണ് അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിൽ എത്താനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. അയാള് രജോ ഗുണത്തിന് അതീതനാണ്. കാരണം ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ചൊരു വ്യക്തിയാണ്. താൻ പരമപുരുഷനുമായി ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുന്നതിനാൽ പൂർവ്വകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്നും മുക്തനുമാണ് ആര്? ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച ആ യോഗി. യുഞ്ജന്നേവം സദാത്മാനം യോഗി വിഗത കൽമഷഃ സുഖേന. 28 വിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോ വായിച്ചത് ഏതാ? 27ആണോ വായിച്ചത്? 29 സർവഭൂത സമാഗൻ. 29 ആണ് വായിക്കേണ്ടത് അല്ലെ? ഓക്കെ. സർവഭൂതസ്ഥമനാത്മാനം 29 നേരത്തെ വായിച്ച് 28 വിട്ട് കളഞ്ഞു. അതാ ചോദിച്ചത്. എനിക്ക് സംശയം വന്നോണ്ടാ ഞാനും ചോദിച്ചത്. അതെ. യുഞ്ജന്നേവം സദാത്മാനം യോഗി വിഗത കൽമഷഃ സുഖേന ബ്രഹ്മ സംസ്പർശ അത്യന്തം സുഖമശ്നുതേ. അപ്രകാരം നിയന്ത്രിതാത്മാവായ യോഗി സദാ യോഗനിഷ്ഠനായി ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടി ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നതമായ അവസ്ഥയിലെത്തുന്നു. അപ്രകാരം എന്താണ്? നിയന്ത്രിതമായ ആത്മാവായിട്ടുള്ള യോഗി സദാ യോഗനിഷ്ഠനായിട്ട് ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടി ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നതമായ അവസ്ഥയിലെത്തുന്നു. നിയന്ത്രിതാത്മാവായിട്ടുള്ള യോഗി എന്താണ്? സദാ യോഗനിഷ്ഠനായിട്ട് ഭൗതിക മാലിന്യങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടി ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നതമായ, ഭഗവാനെ സേവിച്ച് എവിടേക്ക് എത്താണ്? ആ പരമാനന്ദത്തിന്റെ ഒരു അവസ്ഥയിലേക്ക് എത്താണ് ആര്? ഈ യോഗി. പരമപുരുഷനോട് ബന്ധപ്പെട്ട തന്റെ മൂലസ്വരൂപം അറിയുക എന്നതാണ് ആത്മസാക്ഷാത്കാരം. പരമപുരുഷന്റെ വിഭിന്ന അംശമാണ് ജീവാത്മാവ്. അതിന്റെ യഥാർത്ഥ സ്ഥാനം ഭഗവാന്റെ അതീന്ദ്രിയമായ ഭക്തിയുടെ സേവനത്തിലാണ്. അപ്പൊ അതിന്റെ യഥാർത്ഥ സ്ഥാനം എവിടെയാണ്? ഭക്തിയുടെ സേവനത്തിൽ തന്നെയാണെന്നാ പറയണത്. അപ്പൊ ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് ഭഗവാന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് അറിയുക എന്നുള്ളതാണ്. പിന്നെ അതിന്റെ യഥാർത്ഥ സ്ഥാനം ഭഗവാന്റെ അതീന്ദ്രിയമായ ഭക്തിയുടെ സേവനത്തിലാണ്. ഒരു യഥാർത്ഥ യോഗി സർവ്വജീവികളിലും ആരെ കാണുന്നു? ഭഗവാനെ കാണുന്നു. കൃഷ്ണാവബോധമുള്ള ഒരാൾക്ക് വിശ്വാസിയുടെയും അവിശ്വാസിയുടെയും ഹൃദയത്തിൽ ആരെ കാണാൻ സാധിക്കും? ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. സർവഭൂതങ്ങളും പരമാത്മാ സാന്നിധ്യമുണ്ട്. എല്ലാവരിലും ആരുണ്ട്? പരമാത്മാവുണ്ട്. ഭഗവാന് മൗലികമായി 2 ശക്തികളാണുള്ളത്. ഒന്ന് ആത്മീയ ശക്തിയും ഒന്ന് ഭൗതിക ശക്തിയും. ഭഗവത് ദാസന്മാരാണെന്നറിയാവുന്ന യോഗി അവരെ സമദൃഷ്ടിയോടെയാണ് വീക്ഷിക്കുക. അപ്പൊ ഭഗവാന്റെ 2 ശക്തികളെയും യോഗിമാർ എങ്ങനെയാണ് വീക്ഷിക്കുന്നത്? സമദൃഷ്ടിയോടെയാണ് വീക്ഷിക്കുന്നത്. കാരണം അവർക്കറിയാം എന്താണ്? നമ്മള് ഭഗവാന്റെ ദാസന്മാരാണെന്നുള്ളൊരു ബോധം ആർക്കുണ്ടായിരിക്കും? അവർക്ക് ഉണ്ടായിരിക്കും. ഹരേ കൃഷ്ണ. 30ാമത്തെ നമുക്ക് നാളെ എടുക്കാൻ മതിയാവോ? ഉണ്ടല്ലേ? ഹരേ കൃഷ്ണ മാതാജി. നമുക്ക് ഇന്ന് ക്ലാസ് നിർത്തേണ്ടി വരും മാതാജി. ഹരേ കൃഷ്ണ. ഹരേ